നക്ഷത്രങ്ങളുടെ പ്രത്യേകത എന്താ? കണ്ടാൽ ചെറുതെന്ന് തോന്നും, അടുത്തു ചെന്നാലോ അതിവിശാലം. അതെ, നക്ഷത്ര 916 ഏറെ വളർന്നിരിക്കുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലെ. ഒരു നുള്ളു പൊന്നിൽ തുടങ്ങി 100 പവനിൽ മതിക്കുന്ന ആഭരണ വൈവിധ്യത്തിന്റെ വലിയൊരു ശേഖരമൊരുക്കിയിരിക്കുന്നു നക്ഷത്ര. ഇവിടുത്തെ നൂതനമായ ഓരോ ഡിസൈനുകളിലും നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്, വിലക്കുറവിൽ നിങ്ങളെക്കുറിച്ചുള്ള കരുതലുണ്ട്. ഡിസൈനുകളിൽ പുതുമയും പാരമ്പര്യ തനിമയും നിങ്ങളുടെ ഇഷ്ടവുമുണ്ട്. ഡയമണ്ട് ആഭരണങ്ങളിൽ നിങ്ങളെ താരമാക്കുന്ന വശ്യ ചാരുതി. ഹലോ മൈ ഡിയർ വ്യൂവേഴ്സ്, ഞാൻ ഷംന ഷാനവാസ്, നക്ഷത്ര 916 ഗോൾഡ് ഡയമണ്ട്സ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കിടിലനായിട്ടുള്ള 1 പവന്റെ 6 പിടി മാലകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ 8 പിടി മാലകൾ എന്ന് പറയുമ്പോൾ തലവഴി ഇടാൻ പറ്റിയ ഡിസൈൻസ് ആണ്. അങ്ങനത്തെ കുറേ ഡിസൈൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു. ഇന്ന് വീണ്ടും ഒരു 6 പിടി. 6 പിടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ കറക്റ്റ് നെക്കിൻ്റെ ഇവിടം വരെ വന്ന് കിടക്കുന്ന രീതിയിലുള്ളതാണ്. നമുക്ക് ജോലിക്കൊക്കെ പോണവർക്കോ അല്ലെങ്കിൽ ഡെയിലി വീട്ടിലൊക്കെ നിൽക്കുന്നവർക്കോ തലവഴി ഇടണ്ട എന്നുള്ളവർക്ക്, നമ്മളെപ്പോലെ വലിയവർക്ക് 6 പിടിയാണ് ചൂസ് ചെയ്യുന്നത്. കുട്ടികൾക്ക് 5 പിടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മോഡൽസ് കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന ഡിസൈൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു മോഡലിലേക്ക് പോയാലോ. ഇതിനൂടെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ഓം താലി കിട്ടും. ഇനി താലി തന്നെ ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ അതുപോലെ സിംഗപ്പൂരിൻ്റെ ഒക്കെ ആണെങ്കിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ആണെങ്കിലും ഇടാവുന്നേ ഉള്ളൂ. വളരെ ക്യൂട്ടായിട്ടുള്ള 1 പവന്റെ 6 പിടി മാലകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന 1 പവന്റെ 6 പിടി മാലകളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറഞ്ഞാൽ നെക്കിൻ്റെ അവിടം വരെ വന്ന് കിടക്കുന്നതാണ്. 1 പിടി എന്ന് പറയുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 6 പിടി എന്ന് പറയുമ്പോൾ 6 × 3 18 ഇഞ്ച്. നിങ്ങൾ വേണമെങ്കിൽ സ്കെയിലിൽ അളന്ന് നോക്കിയിട്ട്, ജസ്റ്റ് ഒരു നൂല് വെച്ച് അളന്ന് നോക്കിയിട്ട് നിങ്ങളുടെ നെക്കിൽ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കിട്ടും. നല്ലൊരു മോഡലിൽ തന്നെ വന്നേക്കണം. ആദ്യത്തെ നമ്മുടെ സ്വന്തം ഹൈവേ ചെയിൻ. ഹൈവേ ചെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചെയിൻസ് ആണ്. നല്ല തളർന്ന് കിടക്കുന്ന രീതിയിൽ നമുക്ക് താലിയൊക്കെ ഇട്ടിടാനും പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഏകദേശം ഒരു 37,900 ഒക്കെയാണ് വരുന്നത് ഈ 1 പവന്റെ എല്ലാ ഡിസൈനും കേട്ടോ. എല്ലാ ഡിസൈനും വരുന്നത് കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന ഡിസൈൻസ് ആണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഇനി അടുത്തൊരു പാറ്റേൺ, വന്നിട്ട് നമ്മുടെ ഈ സ്വന്തം പരന്ത ചെയിൻ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ പരന്ത ചെയിൻ. നല്ലൊരു പരന്ന് കിടക്കുന്ന ചെയിനുകളിൽ ഒന്നാണ്. പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കണ്ണുകൾ കണ്ണുകൾ നമുക്ക് എടുത്തറിയാൻ പറ്റും. അതാണ് നമ്മുടെ പരന്ത ചെയിൻ്റെ ഗുണം എന്ന് പറയുന്നത് അല്ലേ. ഇനി നെക്സ്റ്റ് നമ്മുടെ ഈ സച്ചിൻ ചെയിൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് 1 പവന്റെ ഒക്കെ ജെൻസ് ഒക്കെയാണ് കൂടുതൽ കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് ഇതേപോലത്തെ സച്ചിൻ ചെയിൻ ഒക്കെ നമുക്ക് എടുക്കാം. കാരണം അത്രയും ഭംഗിയുള്ള മോഡൽസ് സച്ചിൻ ലാസ്റ്റിങ്ങും ആണ്, ജെൻസ് ആണ് കൂടുതൽ കൊണ്ടുപോകുന്ന മോഡലും അല്ലേ. അപ്പോൾ നമുക്ക് ജെൻസിനാണെങ്കിലും ഇതേപോലത്തെ പാറ്റേൺസ് ഒക്കെ കൊണ്ടുപോകാം. ഇപ്പോൾ ലേഡീസ് കൊണ്ടുപോകുന്നവരും ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇതിനിപ്പോൾ 8 പിടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസൈൻസ് 8 പിടിയിലും അവൈലബിൾ ആണ്. അപ്പോൾ തലവഴി ഇടാം. കുറേ പേർക്കൊന്നും ഇപ്പോൾ 8 പിടി പോലും വേണ്ട, ഇറക്കം വേണ്ട എന്നുള്ളവർക്കാണ് ഞാൻ ഈ കാണിക്കുന്ന ഡിസൈൻസ് ഒക്കെ ചൂസബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ. ഇനി അടുത്തൊരു പാറ്റേണിലേക്ക് പോകാം. അടുത്തൊരു പാറ്റേൺ വന്നിട്ട് നമ്മുടെ മണിമാലയാണ്. ഫുൾ ബോൾസ് അല്ലേ. കുഞ്ഞു കുട്ടികളെ പോലെ തന്നെ വലിയവർക്കും ഇഷ്ടപ്പെട്ട മോഡലാണ് നമ്മുടെ മണിമാല. നല്ല ബോൾസ് ആയിട്ട് കിടക്കുന്ന നല്ല ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇനി നെക്സ്റ്റ് അടുത്ത നമ്മുടെ ഗോൾഡ് ഫിംഗർ ചെയിൻ ആണ് കേട്ടോ. നല്ലൊരു ഭംഗി. വി ചെയിനും അല്ല, നമുക്ക് ബോക്സ് ചെയിനും അല്ലാത്തൊരു ഡിസൈനിൽ വന്നേക്കുന്ന നല്ല ക്യൂട്ടായിട്ട് നല്ല സിമ്പിളായിട്ട്, അധികം പൊലിമ വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് ഇതേപോലത്തെ ചെയിനൊക്കെ ചൂസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ താര ചെയിൻ ആണ് കേട്ടോ. പണ്ടൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന ചെയിനുകളിലൊന്നായിരുന്നു താര ചെയിൻ. പക്ഷെ ഇപ്പോഴാണ് കൂടുതലും ആ ഒരു അധികം പ്രായമുള്ളവരൊക്കെ കൂടുതൽ ഇപ്പോഴും ഷോപ്പിൽ വന്ന താര ചെയിൻ ഉണ്ടോയെന്ന് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ. അപ്പോൾ ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ഇത് വെച്ചെന്നേ ഉള്ളൂ. ഇനി അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ സവിതമാണ്. നല്ല കട്ട മോഡൽ തന്നെ വന്നേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സവിതം ചെയിനെ കുറിച്ച്. 1 പവന്റെ 8 പിടിയിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം 6 പിടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ മോഡലിൽ ചൂസ് ചെയ്താൽ മതി. നല്ലൊരു ഡിസൈനിൽ തന്നെ വന്നേക്കുന്നതാണ്. ഇനി അടുത്ത് വന്നിട്ട് നമ്മുടെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2 ഗ്രാം മുതലുള്ള ബോക്സ് ചെയിനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനിലാണ് നമുക്ക് ഇതും വരുന്നത്. നല്ലൊരു ഭംഗിയിൽ അധികം ലാസ്റ്റ് ചെയ്യും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. നല്ല പൊലിമ വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് ഇതേപോലത്തെ ചെയിനൊക്കെ കൊണ്ടുപോകാം. അടുത്തത് നമ്മുടെ എസ് ലീഫ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ 4 പവന്റെ 5 പവന്റെ ഒക്കെ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ എസ് ലീഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് 1.5 പവൻ തൊട്ട് 8 പിടിയിൽ അവൈലബിൾ ആണ്. തലവഴി കയറും, നിങ്ങൾക്ക് 6 പിടി മതിയെങ്കിൽ 1 പവനിൽ അതും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ട് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബോളൂരിയാണ്. ഫുൾ ബോൾസ് വന്നിട്ട് ഫുൾ കമ്പിക്കെട്ട് മോഡൽ വന്നേക്കുന്നതാണ്. അതിൻ്റെ പേര് ബോളൂരി എന്നാണ് കേട്ടോ.
ഇനി അടുത്തത് അടുത്ത വന്നിട്ട് വി ചെയിൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡലാണ് നമ്മുടെ സ്വന്തം വി ചെയിൻ അല്ലേ. നല്ലൊരു ഭംഗിയിൽ തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി തന്നെയാണ് നമുക്ക് വി ചെയിൻ കിടക്കുന്നത്. അടുത്തത് ബോളൂരി കട്ടയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ നേരത്തെ കണ്ട പോലെ ബോൾസ് ഇങ്ങനെ ഫുൾ ബോൾസ് വന്നിട്ട് കട്ടകൾ കട്ടകളായിട്ട് അപ്പോൾ നല്ലൊരു ഭംഗിയിൽ തന്നെ ഇത് ഉണ്ടാകും. ബോയിഞ്ഞ് ബോളൂരി ആണെങ്കിൽ ഫുൾ ഇതിൻ്റെ ഇടക്ക് കട്ടകൾ ഇല്ലാതെ വരുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഇത് സുന്ദരമായ സുന്ദരി ചെയിൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ ജെൻസ് ആണെങ്കിൽ ഇത് കൂടുതൽ കൊണ്ടുപോകുന്നുള്ളത് നല്ല ഉരുണ്ട് റൗണ്ട് ആയിട്ട് കിടക്കുന്ന മോഡലിൽ തന്നെ വന്നേക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മുടെ ബോംബെ ചെയിൻ. ബോംബെ ചെയിൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മൾ അതിനു മുന്നേ ഞാൻ ആദ്യം കാണിച്ച നമ്മുടെ പരന്ത ചെയിനൊക്കെ ബോംബെ ചെയിനോട് സാദൃശ്യമുണ്ട്. എന്നാലും നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നേക്കാം. നമുക്ക് അടിലും പതക്കമൊക്കെ ഇല്ലേ, അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ബോംബെ ചെയിൻ ചൂസ് ചെയ്യാം. അടുത്ത മോഡൽ വന്നിട്ട് നമ്മുടെ ഡബിൾ ഗാംഗുലി ആണ് കേട്ടോ. നമ്മുടെ ഗാംഗുലി ചെയിൻ്റെ ഡബിൾ ലെയർ ആണ് ഫുള്ളും വന്നേക്കണത്. ഡബിൾ ഗാംഗുലി എന്നാണ് പേര് വന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഡോൺ ആണ്. ഡോൺ ഡോണിൻ്റെ തന്നെ കൈ ചെയിനും അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ മാലകളും ആണെങ്കിൽ ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും നല്ല പൊലിമ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലത്തെ മാലകളൊക്കെ യൂസ് ചെയ്യാം. അടുത്തത് നമ്മുടെ ഡബിൾ സച്ചിൻ. സച്ചിൻ്റെ തന്നെ ഡബിൾ ലെയർ. സച്ചിൻ ഇപ്പോൾ കുറേ പേര് കൊണ്ടുപോകുന്നില്ലെങ്കിലും അതിൻ്റെ ഡബിൾ ലെയർ എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് ഡബിൾ സച്ചിൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 1.6 പിടി മാലകൾ. അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിലും നല്ല ചെറിയ ചെറിയ നല്ല സൂപ്പർ വീഡിയോസും ഫോട്ടോസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിച്ച 1.6 പിടി മാലകളാണ് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പുറമെ നമുക്ക് സിംഗപ്പൂർ ഒരു ജയ്പൂർ കളക്ഷൻസ് അങ്ങനെ വേറെ ഡിസൈൻസ് ഉണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമുക്ക് ഡെയിലി വീട്ടിടാൻ പറ്റിയ കേരള വർക്കിലാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കൂടെ ഫോളോ ചെയ്യുക. അതിലും നല്ല ക്യൂട്ടായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തും വരെ സൈനിങ് ഓഫ് ഷംന ഷാനവാസ്. നക്ഷത്രം 916 ഗോൾഡൻ ഡയമണ്ട്സ്. സാധാരണക്കാരുടെ വലിയ ജ്വല്ലറി.